ഒരിക്കൽ ദൂരദേശങ്ങൾ താണ്ടി വ്യാപാരം നടത്തുന്ന ഒരു യാത്രികനുണ്ടായിരുന്നു. ചുട്ടുപൊള്ളുന്ന വെയിലിൽ പൊടി നിറഞ്ഞ പാതയിലൂടെയുള്ള ദിവസങ്ങൾ നീണ്ട യാത്ര അയാളെയും വിശ്വസ്തനായ കുതിരയെയും തളർത്തി. ഒരു മരുഭൂമിക്ക് സമാനമായ പ്രദേശത്തു കൂടി കടന്നു പോകുമ്പോൾ യാത്രികന്റെ കയ്യിലുണ്ടായിരുന്ന വെള്ളം തീർന്നു. ദാഹം കൊണ്ട് തൊണ്ട വരണ്ട കുതിരയുടെ ഓരോ ചുവടും ഭാരമേറിയതായി. സ്നേഹത്തോടെ അതിന്റെ കഴുത്തിൽ തടവിക്കൊണ്ട് യാത്രികൻ നിസ്സഹായനായി ചുറ്റും കണ്ണോടിച്ചു. അപ്പോഴാണ് ദൂരെയായി ഒരു പച്ചപ്പ് കണ്ടത്. പ്രതീക്ഷയുടെ ഒരു തിളക്കം അയാളുടെ കണ്ണുകളിൽ മിന്നി. അതൊരു കിണറായിരുന്നു. അവർ കിണറിനടുത്തേക്ക് കുതിച്ചു. അവിടെ പ്രായം ചെന്ന ഒരു കർഷകൻ ഒരു പുരാതന ജലചക്രം ഉപയോഗിച്ച് തന്റെ കൃഷിയിടം നനയ്ക്കുന്നത് അവർ കണ്ടു. 2 കാളകൾ ചേർന്ന് ആ ചക്രം തിരിക്കുമ്പോൾ കിണറ്റിൽ നിന്ന് വെള്ളം കോരി ഒരു ചാലിലൂടെ കൃഷിയിടത്തിലേക്ക് ഒഴുകുന്നുണ്ടായിരുന്നു. ആ കാഴ്ച തന്നെ അവരെ സന്തോഷിപ്പിച്ചു. യാത്രികൻ ബഹുമാനത്തോടെ കർഷകനെ സമീപിച്ച് തന്റെ കുതിരയെ ചാലിൽ നിന്ന് കുറച്ചു വെള്ളം കുടിക്കാൻ അനുവദിക്കുമോ എന്ന് ചോദിച്ചു. കർഷകൻ ഒരു ചെറുപുഞ്ചിരിയോടെ സമ്മതിച്ചു. യാത്രികൻ സ്നേഹത്തോടെ തന്റെ കുതിരയെ വെള്ളം ഒഴുകുന്ന ചാലിനടുത്തേക്ക് കൊണ്ടുപോയി. എന്നാൽ വെള്ളം കുടിക്കാനായി തല താഴ്ത്തിയതും ജലചക്രത്തിൽ നിന്നുയർന്ന കഠിനമായ ഖരഖര ശബ്ദം കേട്ട് കുതിര ഭയന്നു പിന്നോട്ടു മാറി. ദാഹം അതിന്റെ ജീവനെടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ അപ്രതീക്ഷിത ശബ്ദം അതിനെ അസ്വസ്ഥനാക്കി. യാത്രികൻ വീണ്ടും അതിനെ സമാധാനിപ്പിച്ച് വെള്ളത്തിനടുത്തേക്ക് കൊണ്ടുപോയി. കുതിര വീണ്ടും വെള്ളം കുടിക്കാൻ ശ്രമിച്ചു. വീണ്ടും ആ ശബ്ദം കേട്ട് ഭയന്ന് പിൻവാങ്ങി. ഇതു കണ്ട യാത്രികന് വിഷമമായി. അദ്ദേഹം കർഷകന്റെ അടുത്തേക്ക് ചെന്ന് വിനയത്തോടെ പറഞ്ഞു, താങ്കൾ ദയവായി അല്പനേരത്തേക്ക് ഈ ജലചക്രം ഒന്ന് നിർത്താമോ? ഇതിന്റെ ശബ്ദം കേട്ടാണ് എൻ്റെ കുതിര ഭയക്കുന്നത്. ശബ്ദം നിലച്ചാൽ അത് സമാധാനമായി വെള്ളം കുടിച്ചുകൊള്ളൂ. കർഷകൻ യാത്രികനെ നോക്കി സൗമ്യമായി പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, സുഹൃത്തെ, എനിക്ക് മനസ്സിലാകും. പക്ഷേ ഈ കാളകൾ ചക്രം തിരിക്കുന്നത് നിർത്തിയാൽ കിണറ്റിൽ നിന്ന് വെള്ളം വരുന്നത് നിൽക്കും. ശബ്ദം നിലയ്ക്കുമ്പോൾ ഈ ജീവജലത്തിന്റെ ഒഴുക്കും നിൽക്കും. നിങ്ങളുടെ കുതിരയ്ക്ക് ദാഹം മാറ്റണമെങ്കിൽ ഈ ശബ്ദത്തെ സഹിച്ചുകൊണ്ട് തന്നെ വെള്ളം കുടിക്കാൻ പഠിക്കണം. അല്ലെങ്കിൽ അത് ദാഹിച്ചു മരിക്കും. ആ വാക്കുകൾ ഒരു ഇടിമിന്നൽ പോലെ യാത്രികന്റെ ചിന്തകളിലേക്ക് തുളച്ചു കയറി. എത്ര വലിയൊരു സത്യമാണ് ആ കർഷകൻ പറഞ്ഞത്! ഇത് വെറുമൊരു കുതിരയുടെയും ജലചക്രത്തിന്റെയും കഥയല്ല, മറിച്ച് മനുഷ്യരുടെ ജീവിതത്തിന്റെ കഥയാണ്. അങ്ങനെ ചിന്തിച്ചു നിൽക്കുന്ന യാത്രികന്റെ നേരെ തിരിഞ്ഞ് വൃദ്ധനായ ആ കർഷകൻ പറഞ്ഞു, സഹോദരാ, നമ്മൾ ഓരോരുത്തരും ആ ദാഹിക്കുന്ന കുതിരയെ പോലെയാണ്. ജീവിതത്തിലെ സന്തോഷമാകുന്ന ജലം കുടിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. എന്നാൽ ജോലിസ്ഥലത്തെ സമ്മർദ്ദങ്ങൾ, കുടുംബപരമായ ഉത്തരവാദിത്തങ്ങൾ, സാമ്പത്തികമായ ആശങ്കകൾ തീർക്കാനുള്ള ജോലികൾ എന്നിങ്ങനെ ജീവിതത്തിന്റെ ജലചക്രത്തിൽ നിന്നുയരുന്ന ശബ്ദങ്ങൾ നമ്മളെ ഭയപ്പെടുത്തുന്നു, അസ്വസ്ഥരാക്കുന്നു. നമ്മൾ പലപ്പോഴും ചിന്തിക്കും, ഈ തിരക്കുകളൊക്കെ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് സമാധാനമായി ജീവിക്കണം, കുട്ടികളൊക്കെ ഒന്ന് വളർന്നു വലുതാകട്ടെ, എന്നിട്ട് എനിക്ക് വേണ്ടി സമയം കണ്ടെത്തണം, വിരമിച്ച ശേഷം ജീവിതം ആഘോഷിക്കണം എന്നൊക്കെ. എന്നാൽ നമ്മൾ മനസ്സിലാക്കാത്ത സത്യം ഇതാണ്: ജീവിതത്തിന്റെ ആ ശബ്ദം ഒരിക്കലും പൂർണ്ണമായി നിലയ്ക്കുന്നില്ല. ഒരു ഉത്തരവാദിത്തം തീരുമ്പോൾ പുതിയതൊന്നു വരും. ഒരു വെല്ലുവിളി അവസാനിക്കുമ്പോൾ അടുത്തത് കാത്തിരിക്കും. ആ ശബ്ദം നിലച്ചാൽ ഒരുപക്ഷെ ജീവിതത്തിന്റെ ഒഴുക്കും നിലച്ചേക്കാം. കാരണം നമ്മുടെ ജോലിയും ഉത്തരവാദിത്തങ്ങളുമാണ് നമ്മുടെ ജീവിതത്തിന് അർത്ഥവും ഗതിയും നൽകുന്നത്. അതുകൊണ്ട് സന്തോഷിക്കാൻ ജീവിതത്തിലെ ശബ്ദങ്ങൾ നിലയ്ക്കുന്നത് വരെ കാത്തിരിക്കരുത്. ആ തിരക്കുകൾക്കിടയിലും ആ സമ്മർദ്ദങ്ങൾക്കിടയിലും സന്തോഷത്തിന്റെ ചെറിയ നിമിഷങ്ങൾ കണ്ടെത്താൻ പഠിക്കുക. ഒരു കപ്പ് ചായ ആസ്വദിക്കുന്ന നിമിഷം, പ്രിയപ്പെട്ടവരുമായി സംസാരിക്കുന്ന അല്പസമയം, ഇഷ്ടപ്പെട്ട ഒരു പാട്ട് കേൾക്കുന്നത്, പ്രകൃതിയുടെ ഭംഗി കാണുന്നത്, ഇവയെല്ലാമാണ് നമ്മുടെ ശബ്ദങ്ങൾക്കിടയിലും നമുക്ക് കുടിക്കാൻ കഴിയുന്ന ജീവജലം. ജീവിതത്തിന്റെ താളം അതിന്റെ ശബ്ദങ്ങളോടൊപ്പമാണ്. അതിനെ ഭയന്ന് മാറി നിൽക്കാതെ അതിനോട് ചേർന്ന് സന്തോഷം കണ്ടെത്താൻ പഠിക്കുക. കാരണം ശബ്ദം നിലയ്ക്കുന്നതും കാത്ത് ദാഹിച്ച് തളർന്നു വീഴാനുള്ളതല്ല ഈ ജീവിതം.